ഹായ് ഫ്രണ്ട്സ്, ബ്ലൂബെല്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ 10 മണിയുടെ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. 10 മണിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കേടായിട്ടിരിക്കുന്ന 10 മണിയൊക്കെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, അതായത് പൂക്കാതൊക്കെ ഇരിക്കുന്നതും അതുപോലെ കാട് പിടിച്ചിട്ട് മുരടിച്ചൊക്കെ പോയതുമായിട്ടുള്ള 10 മണിയൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് നല്ല പുതിയ ചെടിയായിട്ട് നന്നായിട്ട് വളർത്തിയെടുത്ത് പൂവാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ കയ്യിലൊക്കെ ഇതുപോലെ കാട് പിടിച്ച 10 മണിയൊക്കെ ഉണ്ടെങ്കിൽ, ഇതുപോലെ പൂക്കാതൊക്കെ ഇരിക്കുന്ന 10 മണി ഉണ്ടെങ്കിൽ ഈ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ എല്ലാ കൂട്ടുകാരും ശ്രദ്ധിച്ച് തന്നെ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദാ ഈ ഒരു 10 മണിയൊക്കെ എൻ്റെ കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നതാണ്. പൂക്കുന്നില്ല, ഇത് കണ്ടല്ലോ, മൊത്തം കാട് പിടിച്ച ഒരവസ്ഥയിലാണ്. ഇതിപ്പോൾ നമ്മുടെ ചെടിയെക്കാട്ടി കൂടുതൽ കാടാണ് ഇതിൽ വളർന്നു നിൽക്കുന്നത്. നമ്മളിതിങ്ങനെ പറിക്കാൻ നോക്കിയാലൊന്നും ഇത് പറിച്ചു കിട്ടത്തില്ല കേട്ടോ. അതായത് തറഞ്ഞാണ്, മണ്ണ് നന്നായിട്ട് തറഞ്ഞിരിക്കുമ്പോൾ ഇത് മൊത്തമായിട്ട് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മളിപ്പോൾ കുറേയൊക്കെ പറിച്ച് കളഞ്ഞാലും ഇതിൻ്റെ ചെറിയ ഇങ്ങനെ കാടുകളെല്ലാം ഇതിനുള്ളിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ചെടിയെ വേർപെടുത്തിയിട്ട് കാടുകളെല്ലാം കളയാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് മൊത്തമായിട്ടൊന്ന് റീപ്പോർട്ട് ചെയ്യുക. അതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കാടുകളൊക്കെ ഇത്രയും ഞാൻ പറിച്ച് കളഞ്ഞിട്ടും ഇത് മാറി നന്നായിട്ട് പറിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമുക്കിത് ഈ ചട്ടിയിൽ നിന്ന് ഈ ചെടിയെ ആദ്യമായിട്ടൊന്ന് പൊക്കിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്കിതിൽ നിന്ന് ഇങ്ങനെ പൊക്കിയെടുക്കാം. ഇതാ ഞാനിവിടെ ഇങ്ങനെ ഈ ചെടിയെ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇളക്കി എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാമല്ലോ, ഇത് നിറച്ച് കാടൊക്കെ ഉണ്ട്. ഞാൻ അത്രയും പറിച്ച് കളഞ്ഞിട്ടും ഇതിൻ്റെ കാടൊന്നും പൂർണ്ണമായിട്ട് പോയിട്ടില്ല. ഇതാ ഇപ്പം ഈ കാടൊക്കെ നമുക്ക് എളുപ്പം തന്നെ പറിച്ച് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാടും ഈ ചെടിയും എല്ലാം കൂടി നമുക്ക് വേർപെടുത്തി എടുക്കാനായിട്ട് പറ്റും. അതിനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ല, കാടൊക്കെ നന്നായിട്ട് തന്നെ ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. ഇതിനെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഈ ചെടിയെ നമുക്ക് ഒറ്റയായിട്ടിങ്ങനെ അടർത്തിയെടുക്കാനും പറ്റും. അങ്ങനെയാണ് ഇതിനെ റീപോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ കുറേയൊക്കെ പോകും, അതിന് കുഴപ്പമില്ല. നമുക്ക് പുതിയ പൊട്ടിമിശ്രിതമൊക്കെ ഉണ്ടാക്കി തന്നെ നട്ടേക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് ചെടി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വേരൊന്നും പൊട്ടിയിട്ടില്ല, വേരൊക്കെ അതേപടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു മൂടി ചെടിയാണ് കേട്ടോ. ഒറ്റ ഒരു തണ്ടിൽ നിന്ന് ഞാൻ കുഴിച്ച് വെച്ച ചെടിയാണിത് കേട്ടോ. ഒരു തണ്ട് മാത്രമായിട്ടായിരുന്നു വെച്ചത്. അതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഇതാ ഒരു തണ്ടിൽ നിന്നാണ് ഈ വേര് പോയേക്കുന്നത്. അതിൽ നിന്ന് വേറെയൊക്കെ തണ്ടുകളുണ്ടായിട്ട് അതിനെല്ലാം നന്നായിട്ട് തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ റീപോർട്ട് ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ചെടിയെ പുതിയതായിട്ട് നടാനും പറ്റും. മാത്രമല്ല, പുതിയതായിട്ട് നമുക്ക് കുറേ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ, ഇതിൻ്റെ തണ്ടിൽ തന്നെ കണ്ടോ ഒരുപാട് വേരുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആക്കി മുറിച്ചെടുക്കുകയാണെങ്കിൽ പുതിയ ചെടിയായിട്ട് തന്നെ നമുക്ക് അതിനെയെല്ലാം കുഴിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെല്ലാം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പല ചെടികളാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇത് ഒരു ചെടിയിൽ നിന്നുണ്ടായിരിക്കുന്ന തണ്ടിൽ മണ്ണിലേക്ക് പോയിരിക്കുന്ന ഭാഗത്ത് വേര് വന്നിരിക്കുന്നതാണ്. അങ്ങനെ പല ചെടിയായിരിക്കുന്നതാണ്. അപ്പോൾ ആ വേരോടുകൂടി തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ കുറേ ചെടികൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് കണ്ടത്. അതെങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി, ആ വേരുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടും പെട്ടെന്ന് പൂക്കളാകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പല പോട്ടിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ കുറേ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ചെടികൾ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ വേരുള്ള ഭാഗമാണ്. ഇനി നമുക്ക് ഇതിനെ ഈ ചുവട് ഭാഗവും കൂടി അങ്ങ് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടെ ചുവട് അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ഓരോന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിനി നമുക്ക് റീപോർട്ട് ചെയ്യുന്ന പാത്രത്തിൽ തന്നെ നമുക്ക് നട്ടു വയ്ക്കാം. ഇതൊക്കെ നമുക്ക് പല പാത്രങ്ങളിലായിട്ട്, പല ചെടിച്ചട്ടികളിലായിട്ടോ അല്ലെ പ്ലാസ്റ്റിക് കവറിനുള്ളിലായിട്ടൊക്കെ ഇതെല്ലാം നമുക്ക് നട്ടു വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ചെടികൾ ഇതിൻ്റെ തന്നെ ഉണ്ടാകും. ഇതുപോലെ ചെയ്യുകയാണെങ്കിലുള്ള ഗുണം എന്നാന്ന് മനസ്സിലായല്ലോ. നമ്മുടെ മുറ്റവും ഗാർഡനും ഒക്കെ നിറച്ച് 10 മണികളായിട്ട് നിൽക്കും. അപ്പോൾ പല ചട്ടികളിലായിട്ട് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ തണ്ട് മാത്രം കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒരുപാട് ദിവസങ്ങൾ വേണം അത് ഒന്ന് വേര് പിടിച്ചൊക്കെ കിട്ടാനായിട്ട്. മറിച്ച് നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ ഒരുപാട് ചെടികൾ നമ്മുടെ ഗാർഡനിൽ
ഉണ്ടായിരിക്കും, പെട്ടെന്ന് തന്നെ പൂക്കളും ആകും. അതാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ചെടികളെ മുറിച്ചെടുത്താലത്തെ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടല്ലോ, വേര് പിടിക്കാത്ത തണ്ടുകളും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ആ ചെടിയിൽ നിന്ന് വേരില്ലാത്ത തണ്ടുകളാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നട്ടു വയ്ക്കണം. അപ്പോൾ നമുക്ക് കുറേ ചെടികൾ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ പുതിയ പോട്ടിംഗ് മിശ്രിതമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മണൽ, അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറ്, പിന്നെ കുറച്ച് ഗാർഡൻ സോയിൽ. ഇത്രയും സാധനമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ചാണകം ചേർത്ത് കൊടുക്കണ്ട. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് കാട് വീണ്ടും കിളുക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് എല്ലുപൊടിയാണ് ഞാൻ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നീട് നമുക്ക് ഇത് കിളുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചാണകപ്പൊടി അല്ലെങ്കിൽ ചാണകം, പച്ചച്ചാണകം കലക്കി അതിൻ്റെ തെളിയൊക്കെ എടുത്തിട്ട് നമുക്ക് വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ മിക്സ് ചെയ്താലും നമുക്ക് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് ഇത് പൂക്കാനുള്ള വളങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് തൽക്കാലം ഇതിനകത്ത് ചാണകപ്പൊടി ഇടേണ്ട, കാരണം പെട്ടെന്ന് തന്നെ കാട് കിളുക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ രീതിയിലാണ് പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എല്ലുപൊടിയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് വളമായിട്ട്. ഇനി നമുക്ക് പിന്നീട് വളം വേറെ ഒഴിച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു തണ്ടെടുത്ത് നമുക്ക് നടാം. ഇതിൻ്റെ വേരുകളൊക്കെ കുറേയൊക്കെ അങ്ങ് നമുക്ക് മുറിച്ച് കളഞ്ഞേക്കാം. ഇതിങ്ങനെ നട്ടുവെച്ച് ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേരുള്ള ബാക്കിയുള്ള ചെടികളും കൂടെ ഈ ഒരു പാത്രത്തിൽ നിറച്ച് വെക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നിറച്ച് ഫ്ലവറായിട്ട് നിൽക്കും, നല്ല ഭംഗിയായിരിക്കും അങ്ങനെ ഉണ്ടായി കാണാനായിട്ട്. ഇതിൻ്റെ ചുറ്റിന് നമുക്ക് ഈ വേര് വന്ന ചെടിയെല്ലാം ഇങ്ങനെ തന്നെ കുഴിച്ച് വെക്കാം. അപ്പോൾ വേര് വന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കിളുത്ത പൂക്കളായിക്കോളും. മറ്റോ ഉള്ള തണ്ട് വയ്ക്കുന്നതിനെക്കാട്ടി എളുപ്പം തന്നെ വേരുള്ള ചെടി വയ്ക്കുമ്പോൾ പെട്ടെന്ന് ഫ്ലവർ ആകുമല്ലോ. അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഇവിടെ ചട്ടി നിറച്ച് ഇത്രയും ചെടികളെല്ലാം വച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ആകുന്നതായിരിക്കും, നല്ല ഭംഗിയായിരിക്കും ഇതെല്ലാം പൂത്തേക്കുന്നത് കാണാനായിട്ട്. ഇതാ ഞാൻ ഇത് ടയറിനുള്ളിൽ വെച്ചിരിക്കുന്ന 10 മണികളാണ്. ഇതാ ഇവിടെ എല്ലാം ഞാൻ ഇങ്ങനെ പുതിയതായിട്ട് റീപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതൊക്കെ ഇപ്പോൾ അങ്ങോട്ട് ഫ്ലവർ ആകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതെല്ലാം റീപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഈ ബാക്കിയുള്ള ചെടികളും റീപ്പോർട്ട് ചെയ്യണം. ഇതാ ഇനി ഒരു 2-3 ചട്ടികളിലും കൂടി ഉണ്ട്. അപ്പോൾ അതിലെ ചെടികളും കൂടെ നമുക്ക് റീപ്പോർട്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഇതാ ഇവിടെ ഇത് എടുത്തിരിക്കുന്നത് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന തേയില ചണ്ടിയും അതുപോലെ തന്നെ മുട്ടത്തോടുമാണ് കേട്ടോ. അത് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മണലാണ് ചേർക്കുന്നത്. ആ മണലും പിന്നെ കുറച്ച് ചകിരിച്ചോറും അത്ര മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിനകത്താണ് നമ്മൾ പുതിയ തണ്ട് വെച്ചിട്ട് പുതിയ ചെടിയായിട്ട് കിളിപ്പിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ചെറിയ കറുത്ത പ്ലാസ്റ്റിക് കവർ, ചെറിയ കവറുകളാണ്. ഇതാണ് നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ പാക്കറ്റുകളുണ്ടല്ലോ, അതുപോലെയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ ഈ പോട്ടിംഗ് മിശ്രിതം നിറച്ച് വയ്ക്കുകയാണ്. ഇതിനകത്ത് നിങ്ങൾ കണ്ടല്ലോ, ചാണകപ്പൊടി ചേർത്തിട്ടില്ല, എല്ലുപൊടി ചേർത്തിട്ടില്ല. ഇതിനകത്ത് വളമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ തേയിലച്ചെണ്ടിയും അതുപോലെ തന്നെ മുട്ടത്തോടുമാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ കിളുത്ത് നന്നായിട്ട് പോട്ടിംഗ് മിശ്രിതമൊക്കെ ഉണ്ടാക്കി വലിയ ചട്ടി വെക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് എല്ലുപൊടിയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം തൽക്കാലം നമ്മളിങ്ങനെയാണ് ഇത് നടാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ തണ്ടെടുക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്തതെന്ന് കാണിച്ചുതരാം. ഇത് ഒരു ചട്ടിയിൽ നിന്ന് എടുത്തിരിക്കുന്ന ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ചോട് ചെടിയാണ് ഇത്, ഒരു ചെടിച്ചട്ടിയിലെ ചെടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ വേരുള്ള തണ്ട് കട്ട് ചെയ്യാം. അതിന് ശേഷം ഇതാ ഇങ്ങനെ ഓരോ പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെല്ലാം ചെറിയ പീസാക്കണം. ചെറിയ പീസാക്കിയിട്ട് ചെറിയ പീസാണ് നമ്മൾ ഈ കവറിനകത്ത് വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒന്നായിട്ടൊന്നും ഒരു കാരണവശാലും വെക്കരുത്, വെറുതെ അത്രയും തണ്ട് വേസ്റ്റാക്കി കളയുകയാണ്. ഇത് നമ്മൾ ചെറിയ പീസാക്കുമ്പോൾ ഒരുപാട് ചെടികൾ നമുക്കിതിൽ നിന്ന് കിട്ടും. പിന്നെ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ മാത്രം കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ തണ്ട് ഇങ്ങനെ കുറച്ച് താഴേക്ക് തന്നെ നിൽക്കണം. അങ്ങനെ വേണം നമ്മൾ എന്നിട്ട് അത് ആ തണ്ടാണ് നമ്മൾ ഇറക്കി മണ്ണിനകത്ത് വെച്ച് കൊടുക്കുന്നത്. മുകളിലേക്ക് കിളിർപ്പുള്ള ഭാഗം മുകളിലേക്ക് തന്നെ നിൽക്കുകയും ചെയ്യണം. അങ്ങനെയാണ് പെട്ടെന്ന് നമ്മളിതിനെ കിളിപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ കിളിപ്പിച്ചെടുക്കുമ്പോൾ ഒരുപാട് പ്രയോജനമുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ അത് തണ്ട് നല്ല പാകമായ തണ്ടാണ്, മൂത്ത തണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് വേര് പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇപ്പം ഈ നിൽക്കുന്ന ഈ ചെറിയ കിളിപ്പിലൊക്കെ പെട്ടെന്ന് ഫ്ലവർ ആകും.
ഒരുപാട് ചെടികൾ പുതിയതായിട്ട് കിളുത്തു വരികയും ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ തണ്ട് കൂട്ടി നമ്മൾ നടുന്നത് കേട്ടോ. അപ്പോൾ ഇതും അടുത്തത് ഇനി എങ്ങനെയാണ് കണ്ടിരിക്കുന്നതെന്ന് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു തണ്ടെടുത്തിട്ട് ഇത് നേരെ വെച്ച് ചെറിയ പീസാക്കുകയല്ല ചെയ്യേണ്ടത്, ഇത് നമ്മളിങ്ങനെ ചെരിച്ച് വെട്ടിക്കൊടുക്കണം. അതിനായിട്ട് കുറച്ച് തണ്ട് നമ്മളവിടെ നിർത്തണം. എന്നിട്ട് ആ കിളിർപ്പിൻ്റെ അടിയിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നുമായിട്ട് മുറിച്ച് കൊടുക്കണം. അപ്പോൾ ആ തണ്ട് കൂട്ടിയാണ് നമ്മൾ നടാനായിട്ട് പോകുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ തണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഭാഗം തണ്ട് താഴെയുണ്ട്, അത് നല്ല പാകമായ തണ്ടാണ്, അതാണ് നമ്മൾ മണ്ണിലേക്ക് ഇറക്കി വയ്ക്കുന്നത്. അങ്ങനെയാണ് പത്ത് മണി നമ്മൾ കട്ട് ചെയ്ത് നടുമ്പോഴേ എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. ഈ രീതി ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ആ ഒരൊറ്റ ചുവട്ടിൽ നിന്ന് ഇത്രയും തൈകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ചെടികൾ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും ഇത് ഒരു 15 കവറിനുള്ളിലാണ് ഞാൻ ഈ ചെടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ചുവട് ഭാഗമല്ല അവിടെ കട്ട് ചെയ്തത് നമ്മൾ ചട്ടിയിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. ആ എടുത്ത ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ചിൻ്റെ ചുവട് ഭാഗവും അത് വേരില്ലാത്ത ഭാഗവും കുറേ ചെടികളെല്ലാം കൂടി കൂട്ടി നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഈ ചട്ടിയിലും കുറേ ചെടികളായിക്കോളും. അപ്പം അങ്ങനെയാണ് നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും കുറച്ച് ചട്ടികളിലെ ചെടി കൂടി നമുക്ക് റീപ്പോർട്ട് ചെയ്യാനുണ്ട്, അതുകൂടി നമുക്ക് റീപ്പോർട്ട് ചെയ്യണം. ഇതാ ഇത്രയും ചെടികൾ നമ്മളിവിടെ ഇന്ന് പുതിയതായിട്ട് കിളിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാ രണ്ട് ചട്ടിയിലും ബാക്കി 15 കവറിലും ഒക്കെയാണ് നമ്മൾ ചെടികൾ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് പത്ത് മണികൾ പുതിയതായിട്ടുണ്ടാകും. ഈ വേനൽക്കാലം 10 ഏറ്റവും നല്ല ഒരു സമയമാണ്, നന്നായിട്ട് ഫ്ലവർ ഇടാനായിട്ട് ഏറ്റവും പറ്റിയ കാലമാണ്. ഇത് മഴക്കാലത്തൊന്നും നല്ല പൂക്കളൊന്നും ഉണ്ടായില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതുപോലെ കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കേടായിരിക്കുന്ന 10 ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് പുതിയ ചെടിയാക്കി എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്ന കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാതെ ഒരേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.